हरे कृष्णा प्रभु जी, प्रणाम प्रभु जी। हरे कृष्णा। हरे कृष्णा प्रभु जी, प्रणाम। ഹരേ കൃഷ്ണ. ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. എനിക്ക് മാത്രമാണോ അതെ അല്ല, കേൾക്കുന്നില്ല പ്രഭുജി. ആരും കേൾക്കുന്നില്ല മാതാജി. ഞാനും അത് പ്രഭു ആർക്കും പറയുന്നു. അതാ ഞാൻ ഞാൻ തുടങ്ങി. ഹരേ കൃഷ്ണ ചോദിച്ചത് പ്രഭു. ഞാൻ വിചാരിച്ചു പ്രഭു എന്റെ എന്തോ തെറ്റാണ്. പ്രഭുജി എന്തോ പറയുന്നത് നമുക്ക് കാണാം, പക്ഷെ ഒന്നും കേൾക്കാൻ കേൾക്കുന്നില്ല. പറ്റുന്നില്ല. ഞാനും വിചാരിച്ചു എന്റേതാണോ പ്രഭു. ഞാനും കേൾക്കുന്നില്ല. എന്റേതാണെന്ന് കരുതി. ഞാനും പിള്ളേരോട് പറയാണ് ഒന്നും എന്താണെന്ന്. കേൾക്കുന്നില്ല. ഞാൻ വിചാരിച്ചു എന്റെ ഫോണിന് വല്ല പ്രശ്നമായോ എന്ന് തോന്നുന്നു. പ്രഭുവിന് എനിക്ക് തോന്നുന്നു നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അറിയാൻ വയ്യ, പ്രഭുവിന് കേൾക്കായിരിക്കും. നമുക്കൊന്നും കേൾക്കുന്നില്ല. ഞാനും വേണ്ടി എന്റെ മൊബൈലിന്റെ കുഴപ്പമാണ്. എല്ലാരും അങ്ങനെ പറഞ്ഞു. മാത്രമേ കാണും. എന്തോ പ്രശ്നമുണ്ട്. ഞാൻ എന്റെ പിള്ളേരോട് പറഞ്ഞു എന്റെ ഫോണൊന്ന് നോക്കൂ. ഞാൻ സ്വയം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഹരേകൃഷ്ണ പ്രഭു പ്രഭുവിൻ്റെതാണെന്ന് തോന്നുന്നു. വേറെ മാതാജിമാരൊന്നും കേറിയില്ലല്ലോ. അവിടുത്തെ പ്രശ്നമായിരിക്കണം. ആ, കേറിയിരിക്കുന്നു. എന്തായാലും അവിടെ മ്യൂട്ടല്ല. പ്രഭു പറയുന്നുണ്ട്, പക്ഷെ കേൾക്കണില്ല. ആ അതെ, എനിക്ക് തോന്നുന്നു പ്രഭുവിനെ നമ്മള് നമ്മൾ പറയുന്നത് പറയുന്നത് കേൾക്കുന്നുണ്ട്. നമ്മൾ പറയുന്ന കേൾക്കാം. ആ അപ്പൊ അതാണ്. പ്രഭുവിന്റെ എക്സ്പ്രഷൻ നമുക്ക് മനസ്സിലാക്കാം. അതെ അതെ. പ്രഭു കേൾക്കുന്നില്ല. പ്രഭു ഹരേ കൃഷ്ണ. പ്രഭു പോയി. എന്തെങ്കിലും സിസ്റ്റത്തിന്റെ എന്തെങ്കിലും കുഴപ്പമായിരിക്കും ചിലപ്പോ. അതെ എന്തെങ്കിലും അതെ ആയിരിക്കും. അവിടുത്തെ അതെ. പ്രശ്നമാണ്, നമ്മുടെ അല്ല എന്തായാലും. ഞാനും അതാണ് വിചാരിച്ചത്. എല്ലാവരും കേൾക്കണ്ടെങ്കിൽ ഞാൻ പറയണ്ട വിചാരിച്ചിട്ട് ഞാനും അതെ. മടിച്ചു ഡിസ്റ്റർബ് നിൽക്കുക. അതെ, പ്രഭുവിനെ ഡിസ്റ്റർബ് ചെയ്യാൻ വെച്ചിട്ടാണ് പറയാറുന്നത്. പക്ഷെ അല്ല, കുറെ നേരമായിട്ട് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്നു, ഒന്നും കേൾക്കാൻ ഞാനിട്ട് പറ്റുന്നില്ല. ഞാൻ രണ്ടാമത് ആദ്യം ഓഫ് ചെയ്തിട്ട് പിന്നെ ആദ്യം കയറി. അതെ, ഞാനും പുറത്ത് വന്നിട്ട് പിന്നെ തിരിച്ചു കയറിയത്. അതാണ് നമ്മളതാണോ. ഞാനിപ്പം ഭാഗവതം കേട്ടതാണ്. ഞാൻ വിചാരിച്ചു ഫോണിനൊന്നും ആ തകരാറുണ്ടാവുന്നുണ്ടോ. അതെ അതെ, ഇപ്പൊ ഭാഗവതം കേട്ട് അങ്ങോട്ട് മാറി ഇതിനകത്തോട്ട് കയറിയതാണ്. കേറിയത് അതാ ഞാൻ പറഞ്ഞേ. അപ്പോഴൊന്നും കണ്ടില്ല ഇപ്പൊ എന്താണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതായത് ഫോണല്ലേ, നമുക്കൊന്നും പറയാൻ അതെ പറ്റില്ലല്ലോ. അതെ, ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ എനിക്ക് തോന്നുന്നു അവിടുത്തെ പ്രഭുവിന്റെ തന്നെയാണ്. അപ്പൊ ആയിരിക്കണം. ഇന്നെന്താ പ്രഭു 8:30 ആക്കിയത്? മ്യൂട്ടിലിട്ടിട്ട് പോയി. ആ, എന്താ ഇന്ന് ചോദിച്ചത്? ഇന്ന് 8:30 എങ്ങനെയായത്? ഞാനൊന്ന് നോക്കുവായിരുന്നു. അല്ല, ഇപ്പൊ സൺഡേയിലോട്ട് മാറ്റി 8:30 ആക്കി. അല്ല, സൺഡേയിൽ കഴിഞ്ഞ സൺഡേ എനിക്കൊന്ന് 8 മണിക്കായിരുന്നല്ലോ. അതാ ചോദിച്ചത്. 8-നായിരുന്നോ? ഓ, ആ അതറിയാമേ. ഞാൻ ആ വിചാരിച്ചു 8:30 അല്ല അന്ന് 8 ആയിരുന്നു. ഇന്നിപ്പോ ചിലപ്പോ 8:30 എനിക്ക് തോന്നുന്നു ഭാഗവതം ക്ലാസ്സിനെ ബേസ് ചെയ്തിട്ട് ഇങ്ങോട്ട് നീക്കിയതായിരിക്കും. ആയിരിക്കാം മേ ബി. കാരണം ഞാൻ അവിടെ കഴിഞ്ഞ ഉടനെ അവിടെ കേറി. അപ്പോഴേക്കാന്ന് കണ്ടത് 8:30. അതെ. പിന്നെ ഞാൻ ക്ലോസ് ചെയ്ത് പിന്നെ നോക്കിയപ്പോ. ഹരേ കൃഷ്ണ ലൈവ് പോവുകയാണ് ട്ടാ. ഓ സോറി അതെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ